അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. റമദാൻ കരീം ടു എവ്രി വൺ. വളരെ സന്തോഷം. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന റമദാനിൻ്റെ പവിത്രമായ ദിനരാത്രങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ചേർത്ത് പിടിക്കലിൻ്റെയും സ്നേഹ സൗഹാർദ്ദത്തിൻ്റെയും പരസ്പര സഹായങ്ങളുടെയും റമദാൻ മാസം. നല്ല പ്രവൃത്തികൾ ചെയ്യുവാനും മറ്റുള്ള സമൂഹത്തിൻ്റെ താഴെത്തട്ടിൽ കിടക്കുന്ന എല്ലാവരെയും ചേർത്ത് പിടിക്കുവാനും സ്നേഹ സൗഹാർദ്ദങ്ങൾ കൈമാറുവാനും ഉള്ളതാവട്ടെ ഈ ഒരു റമദാൻ മാസം. പുണ്യങ്ങൾ പെയ്തിറങ്ങുന്ന ദിനരാത്രങ്ങൾ വേണ്ട രൂപത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി റമദാൻ മുബാറക് ടു എവ്രി വൺ. താങ്ക് യു വെരി മച്ച്. അസ്സലാമു അലൈക്കും.